ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ രാവിലെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അവിടെ കുറേ ഫ്രണ്ട്സൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ ചേർന്ന് അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇത് ഇവൻ്റെ പേരാണ് കേട്ടോ ഓജോ. ഇവനെയൊക്കെ കുറച്ച് നേരം നമ്മളിങ്ങനെ കളിപ്പിച്ച് അവിടെയൊക്കെ നിന്ന് നല്ല രസമായിരുന്നു. നല്ല അങ്ങോട്ട് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് അവനെ കളിപ്പിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയായപ്പോഴത്തേക്ക് പല്ലെ കമ്പി മുറുക്കാൻ വേണ്ടി ക്ലിനിക്ക് വന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു കുഞ്ഞു കുട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഒരു ടെൻഷനും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊച്ചിങ്ങനെ ഓടി കളിക്കും. നമ്മളും പണ്ട് ഇതുപോലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നേരമായിട്ട് വന്നിട്ട് കളിക്കാൻ പോയി. ഇപ്പോൾ അതുപോലെ ബോളടിച്ച് കാട്ടിൽ കളഞ്ഞു. കുറേ പേര് ബോൾ നോക്കുന്നു, കുറേ പേര് മാറിയിരിക്കുന്നു. ആഹാ, അപ്പോൾ ഇന്നത്തെ കളിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇരുത്തത് കഴിഞ്ഞ് വൈകിട്ട് പിന്നെ നമ്മൾ രാത്രിയായപ്പം ട്രിപ്പ് മന്തി കഴിക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടെ ചേർന്നത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. കാശ് എനിക്കധികം നല്ലപോലെ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഞാൻ ഈ പല്ലെ കമ്പി ടൈറ്റ് ചെയ്യാൻ പോയിട്ട് വന്നില്ലേ, അത് കാരണം ചെറിയ വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സൂക്ഷ്മതയോടെ പെയ്യാണ് കഴിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.